നമസ്കാരം. നമ്മളിപ്പോൾ മ്യൂണിക്കിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ഷൈഡെഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഷൈഡെഗിലേക്കല്ല പോകുന്നത്. നമ്മുടെ അക്കോമഡേഷൻ ഷൈഡെഗിനടുത്തുള്ള വോൾഫെഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് സെറ്റായിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ അവിടെ പോയി അവിടെ നമ്മൾ 2 ഫ്രണ്ട്സ് ശ്രീനി, അജയ്, അവരെയും കൂടെ മീറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫാമിലി നമ്മളോടൊപ്പം ഈ ട്രിപ്പിൽ വരുന്നുണ്ട്. ഒരു 4-day ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോയി നമ്മുടെ ലഗേജ് ഡ്രോപ്പ് ഓഫ് ചെയ്ത് വെച്ച് നമ്മുടെ Day 1 ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഷൈഡെഗിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ മാറിയിട്ട് റാവൻസ്ബർഗ് ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടൗണാണ് വോൾഫെഗ്. നമ്മുടെ ഈ വെക്കേഷൻ ഹോം സ്ഥിതി ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ ഒരു ലൊക്കേഷനിലാണ്. ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വോൾഫെഗ് കാസലിൻ്റെ ഒരു അതിമനോഹരമായ ഒരു വ്യൂ കിട്ടും. ഇതിൻ്റെ ഓണർ വളരെ ഫ്രണ്ട്ലി ഒരു മനുഷ്യനാണ് കേട്ടോ. നമ്മൾ എത്തിയ ഉടനെ തന്നെ വീട്ടിൽ ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതുകൂടാതെ പുള്ളി കുറച്ച് നാൾ ചൈനയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബുദ്ധൻ്റെ ഒരു പ്രസൻസ് ഇവിടെ കുറച്ച് കൂടുതലായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളൊരു 4-day ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. ഓരോ ദിവസവും നമ്മൾ ഓരോ സ്ഥലങ്ങളായിരിക്കും വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഷൈഡെഗ് റെപ്റ്റൈൽ സൂ ആൻഡ് ഷൈഡെഗ് വാട്ടർഫോൾ. ഇത് രണ്ടും അടുത്തടുത്തുള്ള സ്ഥലമാണ്. നമ്മുടെ അക്കോമഡേഷനിൽ നിന്ന് ഏകദേശം ഒരു 40 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് ഈ സൂവിലേക്ക്. കുറച്ചൊരു ഓൾട്ടിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുറേ ഹെയർ പിൻ ടേൺസ് ഒക്കെ എടുക്കേണ്ടി വന്നു. നമ്മൾ ഈ ലാൻഡ്സ്കേപ്പുമായിട്ട് നോക്കുമ്പോൾ ഈ സൂ ഒരു ഓഡ് പ്ലേസ്മെൻ്റ് ആയിട്ട് തോന്നാം. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര വലുതല്ല ഈ സൂ. പാർക്കിംഗ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല, കാരണം ഇവിടെ ഒരു വലിയ പാർക്കിംഗ് സ്പേസ് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ റെസ്റ്റോറൻറ്റ്സ് ഒന്നും കണ്ടില്ല. അതിൻ്റെ അർത്ഥം നമ്മൾ എന്തെങ്കിലും കഴിക്കാനോ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ വാട്ടർഫോളിൻ്റെ അടുത്തുള്ളൊരു കിയോസ്ക് ഉണ്ട്, അവിടെ പോകേണ്ടി വരും. നമുക്കിപ്പോൾ സൂവിനുള്ളിൽ കയറിയിട്ട് റെപ്റ്റൈൽസിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. താല്പര്യമില്ലാത്തവർക്ക് ഈ സെക്ഷൻ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് വെറൈറ്റീസ് ഓഫ് റെപ്റ്റൈൽസ് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയും. നമ്മൾ ഇത്രയും നേരം കണ്ടത് ബിൽഡിങ്ങിനകത്തുള്ള റെപ്റ്റൈൽസിനാണ്. നമ്മൾ പുറത്ത് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഏരിയയിലെ ടേർട്ടിൽസ്, ഫ്രോഗ്സ്, അങ്ങനെയുള്ള റെപ്റ്റൈൽസിനെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ റെപ്റ്റൈൽസ് ഒരു കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി വാട്ടർഫോൾസിലേക്ക് പോവാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാർ എടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഇതിൽ നടന്നു പോകാനായിട്ടൊരു പാത്ത് വേ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ പാത്ത് വേ എടുക്കാനാണ്. കാരണം വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്സ് കണ്ടുകൊണ്ട് നമുക്ക് വാട്ടർഫോളിലേക്ക് പോകാൻ കഴിയും.
ഈ വാട്ടർഫാളിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ നമുക്ക് റെപ്റ്റൈൽസിൽ നിന്ന് ഏകദേശം 400 മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഈ വാട്ടർഫാളിലേക്ക്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെയുള്ള മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്സും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കിൻഡർവാഗൻ ഫ്രണ്ട്ലി റൂട്ടും കൂടെയാണ്. അതുകൊണ്ട് കുട്ടികളെ സ്ട്രോളറിലെത്തി കൊണ്ടുപോകാനും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. അപ്പോൾ ഈ വാട്ടർഫാൾ ഉള്ള ഏരിയയിലേക്ക് ആക്സസ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഈ ടിക്കറ്റ് വേണമെങ്കിൽ അവിടെ ഉള്ള ഒരു കൗണ്ടറിൽ ക്യൂ നിന്ന് മേടിക്കാം. അല്ലെങ്കിൽ ഇതേപോലത്തെ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിങ് മെഷീൻസും അവിടെ സ്ഥിതി ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ ആക്ച്വലി 3 വാട്ടർഫാൾസാണ് മെയിനായിട്ടുള്ളത്. ഇത് നമുക്ക് പല ആംഗിളിൽ നിന്നും നിരീക്ഷിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഫെസിലിറ്റീസ് ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു കിഡ്സ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരു വീല് നോക്കുവാണെങ്കിൽ അത് പവർ ചെയ്യുന്ന ആ ബാക്കിൽ കാണുന്ന വാട്ടർ വീലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് ആർക്കിടെക്ചറൽ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. മെയിൻ വാട്ടർഫാൾ നിരീക്ഷിക്കാനായി ഇവിടെ ഒരു റാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് മുകളിൽ നിന്നുമുള്ളൊരു വ്യൂ ആണ്. ഒരേ സമയം 2-3 പേർക്ക് മാത്രമേ ഈ റാമ്പിൽ നിൽക്കാൻ കഴിയത്തുള്ളൂ. നമുക്കിനി വാട്ടർഫാളിൻ്റെ താഴേക്ക് പോയിട്ട് അവിടെയുള്ള കുറച്ച് വിഷ്വൽസ് കാണാം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, താഴേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്തിനാ ഇപ്പം മേളിലേക്ക് കയറി പോകുന്നതെന്ന്. അത് ആക്ച്വലി താഴേക്ക് പോകാനുള്ള സ്റ്റെപ്സ് കുന്നിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ മേളിൽ കയറി ഈ കുന്നിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് സ്റ്റെയർസ് എടുത്ത് താഴേക്ക് പോകാൻ പറ്റുള്ളൂ. കുറച്ച് പണിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് വന്ന വഴി തന്നെ മുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നിന്ന സ്ഥലത്തിനെക്കാട്ടിലും താഴ്ന്ന ലെവലിലാണ് രണ്ടാമത്തെ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോകാൻ ഇവിടെ നിന്നും കുറച്ച് മാറിയിട്ട് വേറൊരു വഴി താഴേക്ക് പോകുന്നുണ്ട്. ജന്മനാ മടിയന്മാരായതുകൊണ്ട് നീണ്ട ചർച്ചകൾക്ക് ശേഷം നമ്മളത് നൈസായിട്ട് സ്കിപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കുറേ പടികൾ കയറി നമ്മൾ മുകളിലെത്തി. ഇവിടെ നിന്നും വേറെയും വഴികൾ കാടിനുള്ളിലേക്ക് പോകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ വഴികളിലൂടെ ഉള്ളിലേക്ക് പോയി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. ജർമ്മൻസിന് പൊതുവെ ട്രക്കിംഗ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും കുറച്ച് നടക്കേണ്ടി വരും. എൻ്റെ അഭിപ്രായത്തിൽ അത് വളരെ നല്ലൊരു രീതിയാണ്. സ്ഥലം കാണുന്നതിനൊപ്പം തന്നെ നല്ല ഫ്രഷ് എയറും ബോഡിക്കൊരു വർക്കൗട്ട് കൂടെ കിട്ടും. നമ്മുടെ നാട്ടിലെ പോലെ മടി പിടിച്ച് കാറിലിരുന്ന് സ്ഥലം കണ്ടു പോകുന്ന പരിപാടി ഇവിടെ നടക്കില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ വാട്ടർഫോളിലേക്ക് പോകാം. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഈസിയായി ആക്സസ് ചെയ്യാൻ പറ്റുന്ന വാട്ടർഫോൾ ഇതാണ്.
അത് എൻട്രൻസിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി 2 വാട്ടർഫോൾസ് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. വാട്ടർഫോളിൻ്റെ പുറകിലൂടെ നടക്കാൻ ഒരു വഴിയുണ്ട്. അടിപൊളിയല്ലേ? അങ്ങനെ ഇവിടെയുള്ള ഏകദേശം എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് ആ താഴെ കാണുന്നത് നമ്മളിപ്പോൾ കണ്ട വാട്ടർഫോളിൽ നിന്നും ഒഴുകി വരുന്ന ഒരു അരുവിയാണ്. വലിയ ആഴമില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് അതിലിറങ്ങി കളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് അവസാനിപ്പിക്കാനുള്ള സമയമായി. ഫസ്റ്റ് ഡേ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടാതെ പ്രതീക്ഷിച്ചതിലും നല്ല കാലാവസ്ഥ കിട്ടി. നാളെ നമ്മൾ പോകുന്നത് സ്കൈ വാക്ക് അൽഗോയിലേക്കാണ്. അതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ഉടനെ വരുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.